ഹലോ ഹായ് ഡിയേഴ്സ്, വെൽക്കം ടു ജ്വൽ ബേബീസ് വേൾഡ്. മുഖം വരണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മുഖം ചുളിവ് വീണിരിക്കുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടോ? എങ്കിൽ ദാ ഒരു കിഡിലൻ ഫേസ് പാക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മതി. അപ്പോൾ ഫേസ് പാക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ക്യാബേജ് വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഈ ക്യാബേജ് ചില്ലറക്കാരനല്ല കേട്ടോ, വിറ്റാമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് ക്യാബേജ്. വിറ്റാമിൻ എ, ബി, സി ഇതെല്ലാം തന്നെ ക്യാബേജിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ക്യാബേജ് ഫേസ് മാസ്കുകൾ തിളക്കം നൽകുന്നു നമ്മുടെ സ്കിന്നിന്, ഒപ്പം തന്നെ ചുളിയുന്നതും സ്കിൻ തൂങ്ങുന്നതും ഒഴിവാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാബേജ് ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. മുഖത്തിൻ്റെ വരൾച്ച മാറാനും വരണ്ടിരിക്കുന്നതും അതുപോലെ ചുളിവുകൾ മാറ്റാനും ക്യാബേജ് നീര് സഹായിക്കും. അതുപോലെ ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും നല്ലതാണ് ക്യാബേജ്. ചുളിവില്ലാത്ത നല്ല മിനുസമുള്ള ചർമ്മം ക്യാബേജ് നമുക്ക് നൽകുന്നു. നമ്മൾ സാധാരണ ക്യാബേജ് വാങ്ങുമ്പോൾ ഇതിൻ്റെ ഏകദേശം ആ പുറത്തുള്ള രണ്ട് തൊലിയെങ്കിലും രണ്ട് ഇതള് നമ്മൾ മാറ്റിയിട്ടാണ് നമ്മൾ കറി വയ്ക്കാറല്ലേ. അപ്പോൾ ആ കളയുന്ന രണ്ട് ഇതള് നമുക്ക് അത് മാറ്റി വയ്ക്കാം ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. സാധാരണ ക്യാബേജ് കൃഷിത്തോട്ടങ്ങളിൽ നിന്ന് പറിക്കുമ്പോൾ അതിൻ്റെ കുറേ ഇതളുകൾ ഇങ്ങനെ കളഞ്ഞിട്ടുള്ളതാണ് നമ്മളുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഏകദേശം അത്ര വിഷാംശമൊന്നും ഈ ഇതളുകൾക്ക് ഉണ്ടാവില്ല. എന്നാലും കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ മുക്കി വെച്ച് നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് ഈ ഇതളുകൾ എടുക്കാം. ക്യാബേജ് നന്നായി അരച്ച് മുഖത്ത് പുരട്ടുന്നത് കറുത്ത പാടുകൾ മാറ്റുന്നതിനൊപ്പം ചർമ്മം മൃദുവാക്കുന്നുണ്ട്. നല്ലൊരു ക്ലെൻസിങ് ഏജൻറ്റ് കൂടിയാണ് ക്യാബേജ്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറുതായിട്ട് പിച്ച് കീറിയിടുകയോ അല്ലെങ്കിൽ അരിഞ്ഞിടുകയോ ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ചെറുതായിട്ട് വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടൊന്ന് മുറിച്ചിടാനായിട്ട് കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പോൾ എന്നാലും ഒന്ന് ചെറുതായിട്ട് പിച്ചുകീറിയോ അല്ലെങ്കിൽ മുറിച്ചിടുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ മുഖത്ത് ചുളിവുകളും അതുപോലെ തന്നെ മുഖത്തിൻ്റെ മസിൽസ് എല്ലാം തൂങ്ങുന്നത് കാണാറുണ്ട്. അപ്പോൾ ഈ മുഖം ചുളിയുന്നതിനും അതുപോലെ തന്നെ മുഖത്തിൻ്റെ മാംസങ്ങൾ തൂങ്ങുന്നതും തടയാനായിട്ട് ഈ ക്യാബേജിന് കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യാം. അതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ആ ക്യാബേജ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ അരയ്ക്കുമ്പോൾ വേണമെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം കേട്ടോ, എന്നാലും അതിന് കുറച്ചും കൂടെ ജ്യൂസ് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇത് പിഴിഞ്ഞ് ജ്യൂസ് എടുക്കാം. നല്ല നീരുള്ള ക്യാബേജ് ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ജ്യൂസ് കിട്ടുട്ടോ. ഇതിപ്പോൾ ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇച്ചിരി വാടിയ ക്യാബേജിൻ്റെ തൊണ്ടായിരുന്നു അത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ തേൻ കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ശുദ്ധമായ തേൻ കൂടി ഇതിനകത്തേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. തേനിൻ്റെ ഗുണഗണങ്ങൾ നമുക്കറിയാലോ. എല്ലാ ഫേസ് പാക്കുകളിലും എല്ലാം തന്നെ തേൻ ചേർക്കുന്നുണ്ട്. തേൻ അത്രയും നല്ല ക്ലെൻസിങ്ങും അതുപോലെ മൃദുവാക്കാനും സഹായിക്കുന്നുണ്ട് തേൻ. അപ്പോൾ തേനും കൂടി ഇതിനകത്ത് ചേർക്കുമ്പോൾ ഇരട്ടി ഗുണമാണ് കിട്ടുക. ഇനി മുൾട്ടാണി മുട്ടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി അതില്ലാത്തവർക്ക് കുറച്ച് അരിപ്പൊടി ആണെങ്കിൽ എടുത്താൽ മതി. അതുപോലെ കടലമാവ് ചേർക്കാം. ഇനി ഗോതമ്പ് പൊടി ആണെങ്കിൽ ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ആണെങ്കിൽ എടുത്താൽ മതി. കാരണം സ്കിൻ ടൈറ്റ് ആക്കാനും കൂടെ വേണ്ടിയിട്ടാണിത്. അപ്പോൾ മുൾട്ടാണി മുട്ടി ഇല്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെടേണ്ട, വീട്ടിലുള്ള പൊടികൾ എടുത്താലും മതി. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒത്തിരി ലൂസായിട്ടുള്ളൊരു പേസ്റ്റ് വേണ്ട കേട്ടോ, കുറച്ച് നല്ല ഹാർഡായിട്ട് തിക്കായിട്ടുള്ളൊരു പേസ്റ്റ് മതി. എന്നാലാണ് ഫേസിൽ നന്നായിട്ടിരിക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങി വരണമല്ലോ. അതായത് അതിൻ്റെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്, നന്നായിട്ട് തന്നെ അത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേണം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മുഖം കഴുകിയതിന് ശേഷം അത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഏകദേശം ഒരു 10 മിനിറ്റോളം നമുക്കിത് ഫേസിൽ വെക്കാം കേട്ടോ. ഫേസിൽ മാത്രമല്ല കഴുത്തിലും കയ്യിലും എല്ലാം നമുക്ക് ഈ ഒരു പാക്ക് ഇടാം. ഇനി ഇതാ ഇതിൻ്റെ നമ്മൾ ആ ജ്യൂസ് കളഞ്ഞ ആ ചണ്ടിയില്ലേ, ആ ക്യാബേജിൻ്റെ, അതും കളയണ്ട. അതും കൂടെ നമുക്ക് നമ്മുടെ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം കുറച്ചുണ്ടെങ്കിൽ ഈ ഒരു ക്യാബേജിൻ്റെ ചണ്ടി കൂടി ഇട്ട് അത് നമുക്ക് നന്നായിട്ട് റബ്ബ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നമുക്ക് കയ്യിലും കാലിലും എല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്യാം. സ്കിൻ
സ്ക്രബ് ചെയ്യാനായിട്ട് ഇതാ ഈ ഒരു പേസ്റ്റ് മതി കേട്ടോ. ഇതാവുമ്പോൾ ആ ക്യാബേജിൻ്റെ തരികളും എല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് കയ്യിലും കാലിലും കഴുത്തിലും എല്ലാം തന്നെ നന്നായിട്ട് റബ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു ക്രീം മുഖത്ത് പുരട്ടിയിട്ടുണ്ടെങ്കിലും കുറച്ച് ഈ ക്യാബേജിൻ്റെ ഇതും കൂടെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് റബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഡെഡ് സ്കിൻസ് എല്ലാം പോകാനായിട്ട് ഇത് സഹായിക്കും. ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് ഇത് നന്നായിട്ട് സ്കിന്നിലെല്ലാം ആയി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് മുഖത്തേക്ക് കുറച്ച് വെള്ളം കൂടി തളിച്ച് കൊടുത്തിട്ട് നമുക്ക് റൗണ്ടായിട്ട് സ്കിൻ നന്നായിട്ട് റബ് ചെയ്യാം. ഇതുപോലെ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും ചെയ്യുവാണെങ്കിൽ നമുക്ക് സ്കിൻ നല്ല ക്ലീനായിട്ട് അതുപോലെ തന്നെ നല്ല മിനുസമായിട്ട് കിട്ടും. ഒപ്പം സ്കിൻ ലൂസ് ആവുന്നത് തടയാനായിട്ടും സാധിക്കും. നല്ല കിഡുവായിട്ടുണ്ട് ഫേസ്, നല്ല തിളക്കം കിട്ടും. അതുമാത്രമല്ല ആ സാഗിങ് ഒഴിവാക്കാനായിട്ടും ഈജിങ് തടയാനായിട്ടും ഈ ഫേസ് പാക്ക് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ജ്വൽ ബേബീസ് വേൾഡ്, താങ്ക് യു ഫോർ വാച്ചിങ് ജ്വൽ ബേബീസ് വേൾഡ്. ബൈ.